നമസ്കാരം, മിനിസ്റ്ററിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ അത്യാഡംബര യാത്രാ ഹെലികോപ്റ്ററായിട്ടുള്ള H145 എയർബസ് ഹെലികോപ്റ്റർ ഇപ്പോൾ പ്രമുഖ വ്യവസായിയും ലുലു ഗ്രൂപ്പിന്റെ ചെയർമാനുമായിട്ടുള്ള MA യൂസഫ് അലി സ്വന്തമാക്കിയ വാർത്തകളാണ് ഇന്ന് രാവിലെ മുതൽ നിറഞ്ഞു നിൽക്കുന്നത്. യൂസഫ് അലിയുടെ ഈ പുതിയ ഹെലികോപ്റ്റർ കൊച്ചിയിലേക്കാണ് പറന്നിറങ്ങിയത്. ഏവരുടെയും ശ്രദ്ധ പതിഞ്ഞത് അല്ലെങ്കിൽ ഏവരുടെയും കണ്ണ് പതിഞ്ഞിരിക്കുന്നതും ഈ ഹെലികോപ്റ്ററിന്റെ മികവുകളിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഭംഗിയിൽ തന്നെയാണ്. ആധുനികതയും സാങ്കേതിക മികവും സുരക്ഷാ സജ്ജീകരണവും ഒക്കെ തന്നെ നിരവധി കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഹെലികോപ്റ്ററിന്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ജർമ്മനിയിലെ എയർബസ് കമ്പനിയാണ്. ഇത്തരം ഹെലികോപ്റ്ററുകൾ ലോകത്ത് 1500 എണ്ണം മാത്രമാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഹെലികോപ്റ്ററുകളിൽ ഒന്ന് തന്നെയാണ് പ്രമുഖ വ്യവസായി കൂടിയായിട്ടുള്ള യൂസഫ് അലി സ്വന്തമാക്കിയിരിക്കുന്നത്. H145 എയർബസിന്റെ രൂപകൽപ്പനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധി പ്രത്യേകതകളാണ് ഇതിനുള്ളത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം 4 ലീഫുകളാണ് ഈ ഹെലികോപ്റ്ററിനുള്ളത്. ഒരേ സമയം 2 ക്യാപ്റ്റന്മാർക്ക് പുറമെ 7ഓളം യാത്രക്കാർക്ക് ഇതിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു വിശേഷം. ഹെലികോപ്റ്ററിന് 785 കിലോവാട്ട് കരുത്ത് നൽകുന്ന 2 സഫ്രാൻ HE ഏരിയൽ 2C2 ടർബോ ഷാഫ്റ്റ് എഞ്ചിനാണ് ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. വളരെയധികം കരുത്തുറ്റ ഒരു എഞ്ചിൻ തന്നെയാണ് ഇത്. കൂടാതെ വൈവിധ്യമാർന്ന ക്യാബിൻ ലേഔട്ടിനൊപ്പം തന്നെ മൾട്ടിപർപ്പസ് റോട്ടർ ക്രാഫ്റ്റഡ് സ്വകാര്യ ബിസിനസ് ഏവിയേഷൻ ഓഫ്ഷോർ പ്രവർത്തനങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി കാര്യങ്ങൾക്കും വ്യോമ ഗതാഗതത്തിനും എമർജൻസി മെഡിക്കൽ ആവശ്യങ്ങൾക്കുമൊക്കെ തന്നെ അനുയോജ്യമായ ഒരു ഹെലികോപ്റ്റർ തന്നെയാണ് ഇവ. മണിക്കൂറിൽ ഏകദേശം 246 കിലോമീറ്റർ വേഗത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും 20,000 അടി ഉയരത്തിൽ വരെ പറന്നു പൊങ്ങാൻ ഇവയ്ക്ക് സാധിക്കും. സഞ്ചരിക്കാൻ ഇവയ്ക്ക് കഴിയും. ലുലു ഗ്രൂപ്പിന്റെ ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള ചുമപ്പ് നിറത്തിൽ പച്ച കലർത്തിയിട്ടുള്ള ലോഗോ, യൂസഫിലൂടെ പേരിന്റെ ആദ്യത്തെ അക്ഷരമായിട്ടുള്ള Y എന്ന ലെറ്ററും ഇതോടൊപ്പം തന്നെ ആലേഖനം ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ ശേഷിയും ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇതിനെ പ്രവർത്തന വിധേയമാക്കി മാറ്റാൻ കഴിയും. പ്രതികൂല കാലാവസ്ഥയിലൊക്കെ തന്നെ വളരെ കരുത്ത് കാണിക്കുമെന്നത് തന്നെയാണ് ഇതിന്റെ മറ്റ് പ്രധാന പ്രത്യേകതകൾ. സിവിൽ ആവശ്യങ്ങൾക്കും മിലിറ്ററി ദൗത്യങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയും. 2021 ഏപ്രിൽ 11 ലേക്ക് ഷോർ ആശുപത്രി വഴി സ്വന്തം വീടായിട്ടുള്ള നാട്ടികയിലേക്ക് പോകുന്ന യാത്രാമധ്യേ യൂസഫ് അലിയും കുടുംബവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ പണ്ട് കൊച്ചിയിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. ചതുപ്പിൽ പതിക്കുകയായിരുന്നു ഈ ഹെലികോപ്റ്റർ ചെയ്തത്. തലനാരിഴയ്ക്ക് മാത്രമാണ് അന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ശക്തമായ കരുത്തുറ്റ ഒരു ഹെലികോപ്റ്റർ സ്വന്തമാക്കണമെന്ന് യൂസഫ് അലി തീരുമാനിക്കുകയുണ്ടായത്. 2 പൈലറ്റുമാർക്ക് പുറമെ യൂസഫ് അലിയും അദ്ദേഹത്തിന്റെ ഭാര്യയും അടക്കമുള്ളവർ അന്ന് അത്ഭുതകരമായിട്ടായിരുന്നു രക്ഷപ്പെട്ടത്. ഇറ്റാലിയൻ നിർമ്മിത അഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ ഹെലികോപ്റ്റർ ആയിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. ഈ അടുത്തിടെ അത് വിൽപ്പനയ്ക്ക് വെച്ചതും ഏറ്റവും അധികം വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ടായിരുന്നു. ശേഷമാണ് പുതിയൊരു ഹെലികോപ്റ്റർ വാങ്ങാനുള്ള തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തിയത്. ഏറ്റവും ഒടുവിൽ H145 എന്ന ഈ എയർബസ് യൂസഫ് അലി സ്വന്തമാക്കിയെന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ വർഷം മാർച്ചിൽ ഇതേ എയർബസ് തന്നെ RP ഗ്രൂപ്പ് കമ്പനിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള രവി പിള്ള വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ആഡംബര ഹെലികോപ്റ്റർ സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യക്കാരനായി അദ്ദേഹം മാറുകയും അതോടൊപ്പം ഈ ആഡംബര ഹെലികോപ്റ്റർ സ്വന്തമാക്കിയിരിക്കുന്ന 2 മലയാളികൾ എന്ന സവിശേഷതയും നമുക്ക് തന്നെ വന്നു ചേർന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.